റോഡും കുളവും ഒന്നും നമുക്ക് കറക്റ്റ് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. ഇപ്പോൾ വടി കുത്തിയിട്ട് വേണം നമുക്കിവിടെ കുണ്ടുണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വടി കുത്തിയിട്ട് വേണം നോക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഈ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാക്കിൽ ഒരു മരത്തിൽ ചുറ്റി കിടക്കുന്നുണ്ട്, പാമ്പ് ചുറ്റി കിടക്കുന്നുണ്ട്. അപ്പം പ്രത്യേകം ഇതൊന്ന് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. അത് അതിന്റെ അടിയിൽ